നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഏതു നിമിഷവും പശ്ചിമേഷ്യയിൽ ഒരു യുദ്ധഭീതി ഉണ്ടാകാം. 5-ാം തീയതിക്ക് മുൻപായി തന്നെ എന്തും സംഭവിക്കാമെന്നൊരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇനി ഏകദേശം 62-63 മണിക്കൂർ മാത്രമാണ് നവംബർ 5-ന് ബാക്കി. ഈ ഒരു ഘട്ടത്തിൽ ഇറാനിൽ നിന്ന് ഒരു മിസൈൽ ആക്രമണം ഇസ്രായേലിലേക്ക് ഉണ്ടാകാമെന്ന് പറയുന്നു. ഇറാനിൽ നിന്ന് ഒരു മിസൈൽ ആക്രമണം ഇസ്രായേലിലേക്ക് ഉണ്ടായാൽ ഇസ്രായേൽ കയ്യും കഴുകി നോക്കി നിൽക്കുക, ഇറാന് ചുട്ട മറുപടി കൊടുക്കും. അതുകൊണ്ട് തന്നെ യുദ്ധഭീതിയിലായതിനാൽ തന്നെ ഇതിനെല്ലാം നിരീക്ഷിക്കാൻ അമേരിക്ക സജ്ജമായിരിക്കുകയാണ്. മിഡിൽ ഈസ്റ്റിലേക്ക് ഒരു വിമാനവാഹിനി കപ്പൽ എന്ന നിലയിൽ US സാന്നിധ്യം വർദ്ധിപ്പിക്കുവാനായി പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ അധിക ബോംബർ വിമാനങ്ങളും നാവികസേനയുടെ യുദ്ധക്കപ്പലുകളും അയക്കുന്നുണ്ട് എന്നും അതിന്റെ യുദ്ധക്കപ്പലുകൾ പുറപ്പെടാൻ തയ്യാറെടുക്കുകയാണ് എന്നും US ഉദ്യോഗസ്ഥർ അറിയിച്ചു. മിഡിൽ ഈസ്റ്റിലേക്ക് വിന്യസിക്കാൻ നിരവധി B-52 ഈ സ്ട്രാറ്റോഫോഴ്സ് ബോംബർ വിമാനങ്ങൾ, ടാങ്കർ എയർക്രാഫ്റ്റുകൾ, നേവി ഡിസ്ട്രോയറുകൾ എന്നിവയ്ക്ക് ഓസ്റ്റിൻ ഉത്തരവിട്ടു. സൈനിക നീക്കങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ അജ്ഞാതാവസ്ഥയിൽ സംസാരിച്ച 4 US പ്രതിരോധ ഉദ്യോഗസ്ഥർ പറഞ്ഞു, ഗാസയിലെ ഹമാസുമായി ലബനനിലെ ഹിസ്ബുള്ളയുമായും ഇസ്രായേൽ നടത്തുന്ന യുദ്ധങ്ങൾ രൂക്ഷമായിരിക്കെ ഉദ്യോഗസ്ഥർ വെടിനിർത്തലിന് സമ്മർദ്ദം ചെലുത്തുമ്പോഴും ഈ നീക്കങ്ങൾ നിർണായക ഘട്ടത്തിലാണ്. ചെങ്കടലിൽ കപ്പലുകൾക്കെതിരായ യമൻ ആസ്ഥാനമായുള്ള ഹൂതി ആക്രമണങ്ങൾ ഉൾപ്പെടെ ഇസ്രായേലിനെ പ്രതിരോധിക്കുമെന്നും മേഖലയിലെ അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും സാന്നിധ്യം സംരക്ഷിക്കുന്നത് തുടരുമെന്നും US ആവർത്തിച്ച് പറയുന്നുണ്ട്. കൂടാതെ ഒക്ടോബർ 1 ഇസ്രായേലിന് നേരെ നടത്തിയ വൻതോതിലുള്ള ഇറാനിയൻ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിന് പ്രതികാരമായി ഒക്ടോബർ 26 ഇറാനിലുടനീളമുള്ള വിമാന വിരുദ്ധ ബാറ്ററികളും റഡാർ സൈറ്റുകളും ഇസ്രായേൽ വ്യോമസേന ആക്രമിച്ചതിനു ശേഷം പ്രതികാര നടപടി സ്വീകരിക്കുമെന്ന് ഇറാൻ നേതാക്കൾ ഭീഷണിപ്പെടുത്തുന്നു. ദീർഘദൂര ആണവ ശേഷിയുള്ള B-52 ബോംബർ ഇറാനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മിഡിൽ ഈസ്റ്റിലേക്ക് ആവർത്തിച്ച് വിന്യസിച്ചിട്ടുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. ഈ മാസം 2-ാം തവണയാണ് തന്ത്രപ്രധാനമായ US ബോംബറുകൾ മേഖലയിൽ US പ്രതിരോധ ശക്തിപ്പെടുത്തൽ ഉപയോഗിക്കുന്നത്. ഈ മാസം ആദ്യം യമനിലെ ഭൂഗർഭ ഹൂതി ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ B-2 സ്റ്റെൽത്ത് ബോംബറുകൾ ഉപയോഗിച്ചിരുന്നു. US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ 2024 ഒക്ടോബർ 21 യുക്രൈനിലെ കൈവിലുള്ള ഡിപ്ലോമാറ്റിക് അക്കാദമി ഓഫ് യുക്രൈനിൽ ഒരു പ്രസംഗം നടത്തിയിരുന്നു. മേഖലയിലേക്ക് നീങ്ങുന്ന വിമാനങ്ങളുടെയും കപ്പലുകളുടെയും പ്രത്യേക എണ്ണം ഉദ്യോഗസ്ഥർ നൽകിയിട്ടില്ല. ഒരു വിമാനവാഹിനി കപ്പലിൽ 5,000 നാവികർ അടങ്ങിയിരിക്കുന്നതിനാൽ ഈ ഷിഫ്റ്റുകൾ ഈ മേഖലയിൽ മൊത്തം US സൈനികരുടെ എണ്ണത്തിൽ മൊത്തത്തിൽ കുറവുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ബോംബർ വിമാനങ്ങളുടെ കൂട്ടിച്ചേർക്കൽ US പോരാട്ട വീര്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈ മേഖലയിൽ അടുത്തിടെ 43,000 US സേന ഉണ്ടായിരുന്നു എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും ബോംബറുകളൊക്കെ തന്നെ വിന്യസിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ, ഇറാന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കാൻ പോകുന്നത് കൊടൂര യുദ്ധമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.